ഇങ്ങനെയൊക്കെ നാടാകെ മുന്നോട്ട് പോകുമ്പോഴും ചിലർക്ക് ഇപ്പോഴും നേരം വെളുത്തു കാണുന്നില്ല എന്നതാണ് പ്രശ്നം. നമ്മളെ ഇതൊന്നും ബാധിക്കില്ല എന്ന ധാരണയിലാണ് അത്തരക്കാർ. അവരോട് അർത്ഥശങ്കക്കിടയില്ലാതെ ഒരു കാര്യം വ്യക്തമാക്കുകയാണ്. നിങ്ങൾക്ക് കൂടി വേണ്ടിയാണ് ഈ ക്രമീകരണങ്ങൾ. പുറത്തേക്കൊന്നും ഇറങ്ങല്ലടാ. എന്റെ പൊന്നാളയോ ശരിയാവത്തൊന്നുമില്ല. എടാ നീ TV ഒന്നും കാണുന്നില്ലേ? എടാ അത് നടക്കത്തില്ല. പോരാത്തിനോട് വെല്ലുമിച്ചിക്കൊണ്ട് നീ എന്നായി പറയണേ? ആ ഓക്കേടാ, ശരി, ഞാൻ വിളിക്കാം. രോഗവ്യാപനം വർദ്ധിച്ചു വരുന്നതിനുള്ള പ്രധാന കാരണം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അശ്രദ്ധ തന്നെയാണ്. അതുകൊണ്ട് കൂടുതൽ ജാഗ്രതയോടെ മുന്നോട്ട് പോവുക എന്ന മാർഗമാണ് നമുക്ക് മുന്നിലുള്ളത്.